നമുക്കറിയാം, കഴിഞ്ഞ പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ 30 ദിവസക്കാലം ഈ നമ്മുടെ നാട്ടിലെ ഓരോ വീടുകളിലേക്കും നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ കയറി എല്ലാ വീട്ടിലും നിസ്വാർത്ഥരായ നിലയ്ക്ക് ഏകദേശം 60ഓളം വീടുകളിൽ ഒരു പാരിതോഷികവും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല നിലയ്ക്ക് ഇവിടെ ഈ പാടിയ അതേ രീതിയിൽ ഓരോ വീടാന്തരങ്ങളെയും കൺകുളിർമയാക്കുന്ന രീതിയിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മദ്ഹ് അവർ ആലപിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പരിസമാപ്തി എന്നോണം മഹത്തായ ഈ ഒരു വേദി എന്തുകൊണ്ടും പ്രൗഢമായ രീതിയിൽ അൽഹംദുലില്ലാഹ് മഹത്തുക്കളായ നമ്മുടെ SYSന്റെ നേതാക്കൾ, അതുപോലെ പണ്ഡിത മഹത്തുക്കൾ എല്ലാവരും ഒരുമിച്ച് കൂടി അവിടുന്ന് ധന്യമാക്കിയ ഈ ഒരു സദസ്സ് ഇൻഷാ അല്ലാഹ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇവിടെ സമർപ്പിക്കുകയാണ്. എത്രയോ പേര് ഈ മഹത്തായ സ്വലാത്തിൽ അവിടുന്ന് സമർപ്പണം നടത്താൻ വേണ്ടി സ്വലാത്തുകൾ ചൊല്ലിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. കൊണ്ട് ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ അവിടുന്ന് പ്രചരിപ്പിക്കുന്ന സമയത്ത് എത്രയോ പരീക്ഷണങ്ങളും പ്രതിബന്ധങ്ങളും പ്രകോപനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അവിടെ സമാശ്വസിപ്പിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിലൂടെ പ്രപഞ്ചാധികാരിയായ അല്ലാഹു പറഞ്ഞത്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, തങ്ങൾക്ക് അവിടുന്ന് ആഖിറമാണ് ഖൈർ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇസ്മാഈലുൽ ഹിഖ്നി അൽ ബറൂസവി, അതുപോലെ തന്നെയുള്ള ഇമാമുൽ സുയൂത്തിയെ പോലെയുള്ള മഹാന്മാര് പറഞ്ഞത്, അയ്യാമുൽ ആഖിറത്തു ഖൈറുൻ ലക മിൻ അയ്യാമിൽ ഊലാ. കഴിഞ്ഞ കാലങ്ങളേക്കാൾ നബിയെ തങ്ങൾക്ക് വരും കാലങ്ങൾ വളരെ അവിടുന്ന് ഖൈറാണ് എന്നാണ് അതിന്റെ അർത്ഥമെന്ന് ഇമാമിങ്ങൾ പറഞ്ഞുവെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മദ്ഹുകൾ ഏതും ഒരു വീടിൽ അവിടുന്ന് ഒതുങ്ങിക്കൂടാതെ വലിയ നിലയ്ക്ക് നമുക്കറിയാം. അവിടുന്ന് സോഷ്യൽ മീഡിയകളൊക്കെ സജീവമായ ഈ ഒരു സന്ദർഭത്തിൽ രാജ്യങ്ങൾ അവിടുന്ന് കടന്നുപോയിട്ട് ഏതൊക്കെ രാഷ്ട്രങ്ങളിൽ നമുക്കറിയാം. നമ്മുടെ എല്ലാ രാജ്യങ്ങൾ നോക്കിയാൽ ഹബീബ് തങ്ങളുടെ മദ്ഹ് പറയുന്ന ഏറ്റവും വലിയ സുന്ദരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അയിമ്മത്ത് പറഞ്ഞത്, മഹാന്മാര് ചെയ്തത്, സ്വഹാബത്ത് ചെയ്തത് അവിടുന്ന് അതാ നമ്മൾ ഇന്ന് കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ തെളിവാണ് ഇന്ന് നമുക്ക് അവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അത് അവിടുന്ന് 30 ദിവസക്കാലം ഏകദേശം 60 വീടുകളിൽ SYSന്റെയും SSFന്റെയും പ്രവർത്തകർ അവിടുന്ന് നിസ്വാർത്ഥരായിക്കൊണ്ട് ഒരൊറ്റ പാരിതോഷികവും അവിടുന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇവിടെ അവിടുന്ന് ആരംഭിച്ചു. അതിന്റെ ഏറ്റവും വലിയ പരിസമാപ്തിയായി സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് മദീനയിലേക്ക് ഹബീബ് തങ്ങളിലേക്ക് അവിടുന്ന് സമർപ്പണം നടത്തുകയാണ്. ലക്ഷക്കണക്കിന് സ്വലാത്ത് ഇവിടെ ചൊല്ലിയവരുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ എണ്ണം വെച്ച് സ്വലാത്ത് ചൊല്ലുന്ന, അതിനെയൊക്കെ അവിടുന്ന് സമർപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിട്ടില്ല. ഇന്ന് സാധുവായി ഞാൻ അവിടുന്ന് വനിതാ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരൊറ്റ പെണ്ണുങ്ങൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. 44 ലക്ഷം സ്വലാത്ത് ഹബീബ് തങ്ങളിലേക്ക് സുന്ദരവാദിന്റെ മണ്ണിൽ നിന്ന് സമർപ്പിച്ചത് ഞാൻ കണ്ടപ്പോഴേ, അതോടൊപ്പം അവിടുന്ന് 60 ലക്ഷത്തോളം തഹ്ലീലുകൾ ചൊല്ലിക്കൊണ്ട് സമർപ്പിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു പോയി പ്രിയപ്പെട്ടവരെ. അതുപോലെ ലക്ഷക്കണക്കിന് സ്വലാത്ത് പ്രിയപ്പെട്ട പ്രവർത്തകർ ഇവിടെ ചൊല്ലിച്ചുകൊണ്ട് എല്ലാം അവിടുന്ന് സമർപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് നമ്മൾ പരിശുദ്ധ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാകുന്ന സമയത്ത് ലോകത്തുള്ള ജനത മുഴുവനും മനസ്സിലാക്കേണ്ടത്, ഹബീബായ തങ്ങളെ ഈ ലോകത്തേക്ക് കടന്നു വന്നത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും കാരുണ്യത്തിന്റെയും കരുണയുടെയും ഏറ്റവും വലിയ സുന്ദരമായ ആ വലിയ സന്ദേശം നൽകിക്കൊണ്ടാണ് എന്നത് ലോകത്തിന്റെ മുമ്പിൽ അവിടുത്തെ സ്വഹാബത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ വളരെ വ്യക്തമായി നമുക്ക് കാണാം. ഇന്ന് നമ്മൾ അവിടുന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു മാസം നമുക്കറിയാം, അതാണ് ഡിസംബർ
ഡിസംബർ മാസമാണ്. കഴിഞ്ഞ ഏതാനും 2 ദിവസങ്ങൾക്ക് മുമ്പ് ഡിസംബർ 6 കഴിഞ്ഞു. അവിടെ ഒരു തർക്കം നമുക്കുണ്ട്. എങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ ഒരു മതത്തിന്റെ ഒരു ആരാധനാലയത്തെ ഒരിക്കലും അവിടെ നിന്ന് കവർന്നെടുക്കാൻ ഒരു മതക്കാർക്കും പറ്റൂല എന്നത് സമാധാനത്തിന്റെ ശുദ്ധമായ ക്ലാസുകളിൽ നിന്ന് മദീനയിൽ നിന്ന് പഠിച്ച സ്വഹാബത്ത് ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചത് നമുക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാം, ഞാൻ ചുരുക്കുന്നു, അവിടുന്ന് തങ്ങളെ ഇരുത്തിക്കൊണ്ട് നീട്ടിയെനിക്ക് സംസാരിക്കാനുള്ള അവകാശമില്ല. ഉത്ബോധനം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം 2 മിനിറ്റ് കൊണ്ട് ഞാൻ അവിടുന്ന് പറഞ്ഞു നിർത്തുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ ഫലസ്തീനിന്റെ മണ്ണ് നമുക്കറിയാം, ബൈത്തുൽ മുഖദ്ദസ് അവിടുന്ന് ഏറ്റുവാങ്ങാൻ വേണ്ടി, രണ്ടാമത് പിടിച്ചെടുക്കാൻ വേണ്ടി, അവിടുത്തെ യഹൂദികൾ വിട്ടുകൊടുക്കാൻ വേണ്ടി അവിടുന്ന് പോവുകയാ. ഡിസംബർ 6 ആചരിക്കുന്ന സമയത്ത് സമാധാനത്തിന്റെ ശാന്തിയുടെ ഏറ്റവും വലിയ ശുദ്ധമായ സന്ദേശത്തെയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിന്റെ മണ്ണിൽ അവിടുന്ന് ലോകത്തുള്ള ജനതകളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? അവിടുത്തെ യഹൂദികൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോല് കൊടുത്തിട്ട് അതിനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പോകുമ്പോഴേ അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ സ്വീകരിച്ചു. അവിടുത്തെ യഹൂദികളെ അവരുടെ ആരാധനാലയമായ ചർച്ചിൽ സ്വീകരിച്ചിട്ട് അതാ നിസ്കാരത്തിന്റെ സമയമായപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് അവിടുത്തെ ഫാദർ വിളിച്ചു പറഞ്ഞു, ഓ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, നിങ്ങൾക്ക് നിസ്കരിക്കാൻ സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് നിസ്കരിക്കാനുള്ള സൗകര്യം ഞങ്ങളുടെ ചർച്ചിൽ വെച്ച് അവിടുന്ന് ചെയ്തു തരുന്നുണ്ട്. ആ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അവിടുന്ന് പറഞ്ഞത് ശരിയാണ്, വാക്കുകൾക്ക് നന്ദിയുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു, ഞാനൊരു മതത്തിന്റെ നേതാവാണ്, ഞാനൊരു ഖലീഫയാണ്. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് ഈ ചർച്ചിൽ വെച്ച് ഞാനിവിടെ നിസ്കരിച്ചാൽ എന്റെ അനുയായികൾ വന്നിട്ട് ഞങ്ങളുടെ നേതാവ് ഉമർ ഇബ്നുൽ ഖത്താബ് നിസ്കരിച്ച സ്ഥലമാണ്, അതുകൊണ്ട് ഈ ചർച്ചിനെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് അവകാശം പറഞ്ഞാൽ അതിവിടെ ശണ്ടകൂടലും അനൈക്യമാകലും അതുപോലെ തന്നെ സംഘർഷത്തിനുമൊക്കെ കാരണമായി പോകുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ ലോകത്തിന്റെ മുമ്പിലേക്ക് ഒരു സന്ദേശത്തെ നൽകിയിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സമാധാനത്തിന്റെ, ശാന്തിയുടെ, സഹിഷ്ണുതയുടെ, കാരുണ്യത്തിന്റെ ഏറ്റവും വലിയ ശുദ്ധമായ ആ ഒരു സന്ദേശമായിരുന്നു മദീനയുടെ പാഠശാലയിൽ നിന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി ലോകത്തേക്ക് അവിടുന്ന് നൽകിയത്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഈ ഒരു ഈ സദസ്സിൽ നിന്ന് വിട്ടുപിരിയുന്ന സമയത്ത് റബീഇന്റെ സന്ദേശമായിട്ട് ഹബീബ് തങ്ങളോട് ഇനിയും ഏറെക്കാലം നമുക്ക് അവിടുന്ന് അനുരാഗം പുലർത്തിക്കൊണ്ട് മഹബ്ബത്തിലായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകണം. അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരൊറ്റ പ്രവർത്തനമേയുള്ളൂ, സ്വലാത്ത് മാത്രമേയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് അല്ലാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നല്ല നിലയ്ക്ക് ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് സയ്യിദ് അവരുകൾ മൗലൂദ് ഓതിയതും സ്വലാത്ത് ചൊല്ലിയതും എല്ലാം അവിടുന്ന് ഹബീബ് തങ്ങളിലേക്ക് അവിടുത്തെ പ്രിയപ്പെട്ട പുത്രൻ അവിടുത്തെ സയ്യിദുമാരിലെ ഏറ്റവും വലിയ കനി നമുക്കറിയാം, മഹാനായ ബദറുസ് സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി ലോകം മുഴുവനും അറിയപ്പെട്ടു. 60-ലേറെ രാഷ്ട്രങ്ങളിൽ അവിടുന്ന് കടന്നുപോയി ദീനിന്റെ ദഅവത്തുമായിട്ട് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ ഇന്ന് അവിടുന്ന് വലിയ ലോകം കണ്ട ഒരു വലിയ സയ്യിദായിട്ട് മാറിയത് നമുക്കറിയാം. അവിടുത്തെ കുടുംബവും അതുപോലെ തന്നെ അവിടെ നിന്ന് വിദ്യാഭ്യാസം പഠിച്ച, അതുപോലെ തന്നെ കാട്ടുകുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ സ്ഥാപനം സാധുവായ ഞാനൊക്കെ അവിടെ പോയി സന്ദർശിച്ചിട്ടുണ്ട്. ശാന്തസുന്ദരമായ നാട്, എത്രയോ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ വലിയ സയ്യിദ് നമ്മളെ പോലെയല്ല. ഞാൻ ചുരുക്കുന്നു പ്രിയപ്പെട്ടവരെ, തങ്ങളുടെ അവിടുന്ന് ആശീർവാദത്തോടെ ഒരൊറ്റ കാര്യം പറയുന്നു. മഹാന്മാരായി മറ്റ് പറഞ്ഞു, ഹബീബായ തങ്ങളോടുള്ള കണക്ഷൻ സ്ഥാപിക്കണമെങ്കിൽ ഒരൊറ്റ കാര്യം നീ ചെയ്യൂ, ഹബീബായ തങ്ങളുടെ കുടുംബത്തെ നീ എവിടുന്ന് മുറുകെ പിടിക്കൂ എന്ന് മഹാന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെയും നിങ്ങളുടെയും ഒക്കെ എവിടുന്ന് തറവാട് പരിശോധിച്ച് നോക്കിയാൽ ഉമറുൽ ഖാദി തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു, അയ്യാ ഫാഖിറൻ ബിൻ
بالنسب كيف التفاخر وأصلكم من قبل തീയം നായനോ. എന്റെയും നിങ്ങളുടെയും തറവാട് നമ്മളവിടുന്ന് ഗമനടിക്കാറുണ്ട്. ഞാൻ ഇന്ന തറവാടാണ്, ഞാൻ ആ തറവാടാണ്, ഈ തറവാടാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ തറവാട് ചെന്ന് ചേരുന്ന ഏറ്റവും വലിയ ഫൗണ്ടേഷൻ ഏതാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? അത് അവിടുന്ന് തീയരോ നായരോ ചൂത്തരോ അടിയരോ ആയിരിക്കുമെന്ന് പറഞ്ഞതാരാണെന്നറിയോ? ഉറങ്ങുന്ന മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട ആ റൗളയുടെ വാതിൽ അവിടുന്ന് തുറപ്പിക്കാൻ മാത്രം മനക്കരുത്ത് കാണിച്ചു. എന്തിലൂടെ? ഹബീബായ തങ്ങളുടെ മദ്ഹ് പാടിക്കൊണ്ട്. അങ്ങനെയുള്ള ഉമർ ഖാദി പറഞ്ഞു, എങ്കിൽ ഈ സാദാതീങ്ങൾ ആരാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? സദഖത്തുല്ലാഹി താഹിരി തങ്ങൾ പറഞ്ഞു, അൻതൽ ഹുസൈനി വൽ ഹസനി കുൻത മഅ അബം ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ. ഇവിടെ ഈ സയ്യിദവരുടെ അവിടുന്ന് പിടിച്ചു കുലുക്കിയാൽ ഈ ചെങ്ങല പൊട്ടാതെ അനമുറിയാതെ ചെന്നെത്തുന്ന ഒരു വലിയ കേന്ദ്രമുണ്ട്. അത് ഏതാണെന്നറിയോ? മുസൽമാന്റെ മാണിക്യ കൊട്ടാരമായ മുഹമ്മദ് മുസ്തഫ സയ്യിദുൽ വജൂദ് റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഞാനൊരു സന്ദേശം അവിടുന്ന് എന്റെ പ്രിയപ്പെട്ടവരിലേക്ക് നൽകുന്നു. മുഹമ്മദ് മുസ്തഫ എന്ന പേര് ലോകത്ത് വിളിക്കപ്പെടുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് വറക്കെ സലാത്ത് ചൊല്ലിയിലായെങ്കിൽ അതിന്റെ പര്യവസാനം എന്താണ് എന്ന് യൂസുഫ് നബ്ഹാനി തങ്ങൾ വറക്കയവരെന്ന് പറഞ്ഞു. എന്ന് പറയുന്ന സലാത്തിന്റെ മഹത്വം പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ അവിടെ ടോയ്ലറ്റിൽ പോയിട്ട് അവസാനം മൂക്കിലൂടെ വെള്ളം വന്ന് കണ്ണിലൂടെ വെള്ളം വന്ന് അയാളവിടുന്ന് ആഖിബത്ത് മോശമായിട്ട് ഈ ലോകത്തിൽ നിന്ന് ഇവിടെ പറഞ്ഞു. അയാളുടെ ചരിത്രം പറയുന്നത്, അയാളുടെ മുമ്പിലെങ്ങാനും ഹബീബായ തങ്ങളുടെ പേര് പറഞ്ഞാൽ ഹബീബായ തങ്ങളുടെ പേര് പറയപ്പെട്ടാൽ അവിടുന്ന് ഏറ്റവും വലിയ ദുഃഖനായിരുന്നു, സലാത്ത് ചൊല്ലുമായിരുന്നില്ല. അതുകൊണ്ട് സലാത്തുകൾ നമ്മൾ എപ്പോഴും ഹബീബായ തങ്ങളെ പേര് കേൾക്കുമ്പോൾ ഉറക്കെ പറയണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സമയം നീണ്ടുപോയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. ഇൻഷാ അല്ലാഹ് തങ്ങൾ ക്ഷമിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ ഈ മഹത്തായ സംഘടനയ്ക്ക് വേണ്ടി, ഈ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് വേണ്ടി, സംഘടനാ നേതാക്കൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദവരുകൾക്ക് 1000 സ്വാഗതങ്ങൾ ആശംസിച്ചുകൊണ്ട് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ഏറെ കാലം അഹ്ലുസ് സുന്നയ്ക്ക് വേണ്ടി നേതൃത്വം കൊടുക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ടവരെ നമുക്ക് ദുആ ചെയ്തു തരുന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതിയ മൗലൂദുകൾ അതുപോലെ ചൊല്ലിയ സലാത്തുകൾ എല്ലാം സമർപ്പിക്കുന്നു. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് തങ്ങളുടെ വരികൾ ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി അൽഫായിസീന ബിറളില്ലാഹ്. الصلاة والسلام عليك يا سيدنا يا رسول الله. الصلاة والسلام عليك يا سيدنا يا حبيب الله. الصلاة والسلام عليك يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله صلى الله عليه وسلم. ബഹുമാന ആദരവ് നിറഞ്ഞ ഉലമാക്കളെ, പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, നല്ലവരായ ശ്രോതാക്കളെ, സുദീർഘമായി സംസാരിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദുആ ചെയ്യുക എന്നതാണ് നാം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ പരിപാടി നേരത്തെ ഉത്ബോധനത്തിൽ അറിയിച്ചതുപോലെ
മൗലിദ് പരിപാടിയും സ്വലാത്ത് സമർപ്പണവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ആദ്യമായി ഞാൻ ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം വിട പറഞ്ഞ ഈ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ നടന്ന ഈ മജ്ലിസ് എന്തുകൊണ്ടും ഖബൂലിയത്തുള്ള മജ്ലിസാണെന്നതിൽ സംശയമില്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമ്മെ ഉണർത്തിയതാണ്. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി വബിദാലിക ഫല്യഫ്റഹു. നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കണം, അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ടും അവിടുത്തെ റഹ്മത്ത് കൊണ്ടും അല്ലാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും തങ്ങൾ പറഞ്ഞു കൊടുക്കുക. വബിദാലിക ഫല്യഫ്റഹു. ആ റഹ്മത്ത് കൊണ്ട് തങ്ങൾ സന്തോഷിക്കണം. മുഅ്മിനീങ്ങൾ അതുകൊണ്ട് സന്തോഷിക്കട്ടെ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു വളരെ വ്യക്തമായി നമ്മെ അറിയിക്കുന്ന കാര്യമാണ്. നമുക്ക് മനസ്സിലാകുന്നത് അല്ലാഹുവിന്റെ ഹബീബിന്റെ ജന്മത്തിൽ മുഅ്മിനീങ്ങളായ ആളുകൾ സന്തോഷിക്കൽ വളരെ അനിവാര്യമായ, നമുക്ക് നിർബന്ധമായ കാര്യമാണ്. മറ്റൊരായത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളുടെ ജന്മത്തിനെ സംബന്ധിച്ച് പറയുന്നത്, ജന്മദിനത്തിനെ സംബന്ധിച്ച് പറയുന്നത് ഫദക്കിർ ബി അയ്യാമില്ലാ, തങ്ങളെ അറിയിച്ചു കൊടുക്കണം. ബി അയ്യാമില്ലാ, അല്ലാഹുവിന്റെ ദിനങ്ങളെ കൊണ്ട്. ഇവിടെയും മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നത് അല്ലാഹുവിന്റെ അയ്യാം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുണ്യ നബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസമാണ്. ആ സമയത്തിനെ സംബന്ധിച്ചാണ്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നത് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയേക്കാൾ പുണ്യമുള്ള രാവാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ആ രാവ്. ആ ദിവസം പുണ്യമുള്ള ദിവസമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു. ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ശഹർ, 1000 മാസത്തിനേക്കാൾ പവറുള്ള ആ ഒരു ലൈല്, ആ ഒരു രാത്രി, അതിനേക്കാൾ പവറുണ്ട് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിന്റെ പവർ എത്രമാത്രമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ നല്ലവരായ മുഅ്മിനീങ്ങളോട് ഞാൻ പറയുന്നു, അല്ലാഹുവിന്റെ ഹബീബിനോടുള്ള മഹബ്ബത്ത് നമ്മിലുണ്ടാവണം. നമ്മുടെ ഹൃദയത്തിൽ അത് ഉറപ്പിക്കണം. അവിടുത്തെ മൗലിദ് പാരായണം നമ്മുടെ വീട് വീടാന്തരം നടക്കണം. ഈ നാട്ടില് എല്ലാ വീടുകളിലും മൗലിദ് പാരായണം നടത്തുന്നുണ്ട്. ഇവിടുത്തെ SSFന്റെ കുട്ടികൾ, SYSന്റെ മക്കള്, ആളുകള് മൗലിദ് പാരായണം നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമാണ്. ഞാൻ ജോലി ചെയ്യുന്ന കാട്ടുകുക്കയിൽ എന്റെ നല്ലവരായ മുഅ്മിനീങ്ങൾ അറിയുവാൻ വേണ്ടി ഞാൻ പറയുകയാണ്. 20 വർഷമായി, 18 വർഷമായി ഞാൻ കാട്ടുകുക്കയിലേക്ക് വന്നിട്ട് 2000 മർക്കസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം 1 വർഷം മാത്രം വയനാട്ടിൽ ദർസ് നടത്തി പിന്നീട് ഇങ്ങോട്ട് വന്നതാണ്. ആ സമയത്ത് ചെറിയൊരു ഗ്രാമം, ഇന്ന് ദാദാ ഹയാത്തിലേക്കൊക്കെ പോയാൽ ഉണ്ടാവുന്ന ഒരു പ്രതീതിയായിരുന്നു ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ വന്ന സമയത്ത്
ശരിക്കും ഇസ്ലാമിനെ സംബന്ധിച്ച് അറിയാത്ത ഒരു കാലഘട്ടം, ഒരറിയാത്ത ഒരു ജനങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഭൂരിഭാഗം അമുസ്ലിങ്ങളാണ്, കുറഞ്ഞ മുസ്ലിങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. പക്ഷേ വളരെ സഹകരണത്തോടുകൂടെ ജീവിക്കുന്ന നാടാണ്. എങ്കിലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു വിവരവുമില്ലാത്ത ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ അവിടെ റബീഉൽ അവ്വൽ മാസമാകുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, ആദ്യത്തെ കൊല്ലം തന്നെ റബീഉൽ അവ്വൽ മാസം വന്നപ്പോൾ 30 ദിവസവും അവിടെ മൗലൂദ് പാരായണം നടത്താൻ ഞാൻ പറഞ്ഞു. പള്ളിയിൽ വെച്ച് മുതഅല്ലിമീങ്ങളെ കൂട്ടിക്കൊണ്ട് 30 ദിവസവും മൗലൂദ് പാരായണം നടത്തി. അവിടെ മുമ്പ് അങ്ങനത്തെ പതിവില്ലായിരുന്നു. 12 ദിവസം ഉസ്താദുമാര് നടത്തും, പിന്നീട് അവിടെ മൗലിദ് ഉണ്ടാവാറില്ല. അങ്ങനെ ഞാൻ അവിടെ വന്നതിന് ശേഷം 30 ദിവസവും അവിടെ മൗലിദ് പാരായണം നടത്തി എന്നുമല്ല, അന്ന് മാത്രമല്ല അവിടെയുള്ള ഓരോ വീടുകളിലും ആകെ 40 വീടാണ് അവിടെ അന്ന് ഉണ്ടായിരുന്നത്. അന്ന് 25 വീടായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് 40-60 വീടുകളുണ്ട് എന്ന് മാത്രം. ഏതായിരുന്നാലും എല്ലാ വീടുകളിലും ഇവിടെ നിങ്ങൾ നടത്തുന്നത് പോലെ മൗലിദ് പാരായണം നടത്താൻ തീരുമാനിച്ചു. അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇന്നും അവിടെ ആ സമ്പ്രദായം നടക്കുന്നു. എല്ലാ ദിവസവും മൗലിദ് പാരായണം നടത്തുന്നു. അവിടെ എല്ലാ വീടുകളിലും ഉസ്താദുമാരെ വിളിച്ച് അവര് മൗലിദ് പാരായണം, ചിലവര് വലിയ രൂപത്തിൽ കഴിക്കുന്നു, ചിലവര് ചെറിയ രൂപത്തിൽ അവനവനിക്ക് ആവതുള്ളതുപോലെ മൗലിദ് പാരായണം ഇന്ന് നടത്തുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഇത്തരം പരിപാടികളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിന് കാരണമാക്കി തരുമാറാവട്ടെ എന്നീ അവസരത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഹബീബിനോടുള്ള മഹബ്ബത്ത് നമുക്കുണ്ടാവണം. നമ്മുടെ ഹൃദയത്തിൽ മുത്തുനബി തങ്ങളോട് നമുക്ക് സ്നേഹമുണ്ടാവണം. ഹബീബിനോട് മഹബ്ബത്തില്ലാതെ നമുക്ക് നാളെ മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മഹ്ശറയിൽ നിന്ന് അവൻ രക്ഷപ്പെടണമെങ്കിൽ ഹബീബിന്റെ ശഫാഅത്ത് വേണം. മാത്രമല്ല, ഒരു നരകാവകാശിയാണെങ്കിൽ വരെ അവനിക്ക് മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെട്ട് നരകത്തിലേക്ക് കടക്കണമെങ്കിൽ മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് വേണം. എന്നാലേ മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമുള്ളൂ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ചാണുയരത്തിൽ സൂര്യൻ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഓരോ വ്യക്തികളും ആഗ്രഹിക്കും, ഒന്ന് നരകത്തിലേക്കാണെങ്കിൽ നരകത്തിലേക്ക്, അല്ല സ്വർഗത്തിലേക്കാണെങ്കിൽ സ്വർഗത്തേക്ക്. ഈ മഹ്ശറയിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ അല്ലാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്തില്ലാതെ, നബി തങ്ങളുടെ ശഫാഅത്തില്ലാതെ രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബിനോട് മഹബ്ബത്ത് വെച്ച് ജീവിക്കണം. ഹബീബിന്റെ പേരിൽ ഒരുപാട് സ്വലാത്ത് ഇവിടെ ചൊല്ലിയവരുണ്ട്. ഇവിടുത്തെ സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ സ്ത്രീകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഖബൂൽ ചെയ്യുമാറാവട്ടെ. മുത്തുനബി തങ്ങളുടെ റൗളയിലേക്ക് എല്ലാത്തിനെയും എത്തിച്ചു കൊടുക്കുമാറാവട്ടെ എന്നീ അവസരത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നേരത്തെ ഉസ്താദ് പറഞ്ഞല്ലോ, ബദറുസ് സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ. ഞാൻ അവരെ സംബന്ധിച്ച് പറയുകയല്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവിടെയാണ് ഞാൻ പഠിച്ചതും അവിടെയാണ് 10 വർഷം ഞാൻ താമസിച്ച് പഠിച്ചത്. അതുകൊണ്ടാണ് നേരത്തെ ഉസ്താദ് പറഞ്ഞപ്പോൾ എനിക്കും പറയാൻ തോന്നിയതാണ്. ഏതായിരുന്നാലും അവിടെ അവർ നടത്തുന്ന മഹാനായ സയ്യിദ് അവർ നടത്തുന്ന വന്നരായ ശൈഖുന ഉസ്താദ് അവർ നടത്തുന്ന ആ മഹത്തായ മഅദൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വൈസനീയം സമ്മേളനം 20ാം വാർഷികം നടക്കുകയാണ്. ഞങ്ങളൊക്കെ അവിടെ പഠിച്ച സമയത്ത് ആ രംഗങ്ങളൊന്നും പറയാതിരിക്കുകയാണ് നല്ലത്. വളരെ തുച്ഛമായ 25 സെന്റിൽ തുടങ്ങിയ ആ മഹത്തായ സ്ഥാപനം ഇന്ന് 25 ഏക്കറിലേറെ സ്ഥലമാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ സാധാരണ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന സ്ഥാപനമാണ്. മൊത്തം സ്ഥാപനങ്ങളിൽ നാം നോക്കുമ്പോൾ ബുദ്ധിയുള്ളവരെ സംബന്ധിച്ചാണ് നാം പഠിപ്പിക്കുന്നത്. അവിടെ ബുദ്ധിയില്ലാത്തവരാണുള്ളത്. കുറെ ബുദ്ധിയില്ലാത്തവരുമുണ്ട്, കണ്ണു കാണാത്തവരുണ്ട്, വായു വരാത്തവരുണ്ട്. ഇങ്ങനെ പല രൂപത്തിലാണ് അവിടുത്തെ സ്ഥാപനം വന്നരായ ഉസ്താദിന്റെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകമായ ചിട്ട കൊണ്ട്, പ്രത്യേകമായ തർബിയത്ത് കൊണ്ട്
എന്തുകൊണ്ടാണ് ആ സ്ഥാപനം അത്രയും വളർന്ന് പന്തലിക്കാനുള്ള കാരണം? ഇന്ന് ലോകത്ത് അറിയപ്പെട്ട സ്ഥാപനമായി മഅദിൻ എത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബദർ ഉസ്താദ് സയ്യിദ് അവരുടെ ഒരു അത്ഭുതകരമായ തർബിയത്ത് കൊണ്ടാണെന്നതിൽ യാതൊരു സംശയവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നത് ഉറപ്പാണ്. കാരണം 10 കൊല്ലം പഠിച്ച ആളായതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കാര്യം വളരെ വ്യക്തമായി പറയാനുള്ള കാരണം. മറ്റുള്ള ഉസ്താദുമാർ, ഒരുപാട് ഉസ്താദുമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു പ്രത്യേകമായ തർബിയത്ത് വന്യരായ ശൈഖുനയിലുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഏതായിരുന്നാലും അവിടെ നടക്കുന്ന ആ 20ാം വാർഷികം വൈസനീയം സമ്മേളനം ഈ ഡിസംബർ 27, 28, 29, 30 ദിവസങ്ങളിലാണ് നടക്കുന്നത്. എല്ലാ മുഅ്മിനീങ്ങളും ആ സ്ഥാപനത്തിലേക്ക് പോകണം, അവിടത്തോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്യണം എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, എല്ലാവരും ആ സമ്മേളനത്തിന് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത്. വന്യരായ ശൈഖുനാ ഉസ്താദ് അവരുടെ കണ്ട് മുസാഫഹത്ത് ചെയ്യാനും എല്ലാത്തിനും സൗകര്യമുണ്ടാകും. അതുകൊണ്ട് ആ സ്ഥാപനം തന്നെ നാം കാണേണ്ട സ്ഥാപനമാണ്. അതുകൊണ്ട് കുറച്ച് ദൂരമുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും അവിടെ സമ്മേളനത്തിന് എത്തണമെന്ന് വിനീതമായി ഉണർത്തി ആ ഭാഗം ഞാൻ നിർത്തുകയാണ്. അതുപോലെ നമ്മുടെ സ്ഥാപനം വന്യരായ ഞങ്ങളുടെ ഉപ്പാപ്പ സയ്യിദ് ശൈഖ് കോയത്തങ്ങൾ മഹാനവറുകളുടെ പേരിൽ ശൈഖ് ജമുലുൽ ഇസ്ലാമിക് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു മഹത്തായ സ്ഥാപനം 3 വർഷം കഴിഞ്ഞ് കാട്ടൂക്കയിൽ ആ ചെറിയ ഗ്രാമത്തിൽ ഞാൻ തുടങ്ങിയിട്ട് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് 3 വർഷമായിട്ടുള്ളെങ്കിലും 60ഓളം കുട്ടികൾ ഇന്ന് പഠിക്കുന്നു. അതുപോലെ ഹിഫ്ളുൽ ഖുർആൻ കോളേജും ശരീഅത്ത് കോളേജും അടുത്ത വർഷം യതീംഖാനയും തുടങ്ങുവാൻ വേണ്ടി വന്യരായ ഞങ്ങളുടെ പിതാവ് അതിന് തുടക്കത്തിൽ തന്നെ കുറ്റിയടിച്ചു തന്ന് ബദർ ഉസ്താദ് സയ്യിദ് അവരുടെ ആ ആശീർവാദത്തോടുകൂടെ അവിടുത്തെ സമ്മതപ്രകാരം വന്യരായ പിതാവാണ് അതിന് കുറ്റിയടിച്ചത്. വലിയ സൂഫിയായ മഹാനായിരുന്നു. ഇന്ന് ഞങ്ങളോട് വിട പറഞ്ഞു പോയി. 4-5 മാസമായി ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞിട്ട് അല്ലാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരുടെ ആത്മീയമായ തർബിയത്തിൽ നടക്കുന്ന വന്യരായ ഉപ്പാപ്പ ശൈഖ് തങ്ങളുടെ ആത്മീയമായ തർബിയത്തിൽ നടക്കുന്ന ആ സ്ഥാപനം, ആ മഹത്തായ സ്ഥാപനം 10 വർഷത്തെ ഉയർച്ചയാണ് ഇന്നതിനുള്ളത് എന്നതിൽ അവിടെ വന്നു നോക്കിയവർക്ക് കാണാവുന്നതേ ഉള്ളൂ. അതുപോലെ അതിന്റെ കീഴിൽ മാസാന്ത സ്വലാത്ത് മജ്ലിസ്, മൗലിദ് മജ്ലിസ് അവിടെ നടക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ ആ മജ്ലിസിൽ വന്ന് അവരുടെ രോഗങ്ങൾ മാറുന്നു, അവരുടെ മുറാദുകൾ ഹാസിലാകുന്നു. വിവാഹപ്രായമായ ധാരാളം പെൺമക്കൾ ഓരോ സ്വലാത്തിലും വന്ന് പിറ്റത്തെ സ്വലാത്തിൽ വരുന്ന സമയത്ത് അവരുടെ കാര്യം സഫലീകരിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ വരുന്ന അനുഭവങ്ങൾ ധാരാളമുണ്ട്. സ്വലാത്ത് കൊണ്ട് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, സ്വലാത്ത് കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യവുമില്ല. എന്റെ നല്ലവരായ മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം, സ്വലാത്ത് കൊണ്ട് മാറാത്ത രോഗങ്ങളില്ല, സ്വലാത്ത് കൊണ്ട് രക്ഷപ്പെടാത്ത പ്രയാസങ്ങളില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നാം സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. അല്ലാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മാസത്തിൽ നടക്കുന്ന, നമ്മുടെ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്ന സ്വലാത്ത് എല്ലാ മാസത്തിലെയും ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച അസ്തമിച്ച തിങ്കളാഴ്ച രാത്രിയാണ്. അതുകൊണ്ട് ജനുവരി മാസം 6-നാണ് സ്വലാത്തുള്ളത്. നിങ്ങളെ എല്ലാവരെയും സ്വലാത്തിന്റെ മജ്ലിസിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രവർത്തിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ലവരായി ജീവിക്കുവാൻ, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ നിർത്തുകയാണ്. നിസ്കാരം ആരും ഖളാ ആക്കാൻ പാടില്ല. 5 വഖത്ത് നിസ്കാരം ഖളാ ആക്കാതെ നാം നിസ്കരിക്കണം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, മാദാമ അഖ്ലുഹു സാബിത, നമ്മുടെ ബുദ്ധി തലയിലുള്ള കാലത്തോളം നിസ്കാരത്തിൽ നിന്ന് ഒഴിവാവാൻ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് 5 വഖത്ത് നിസ്കാരം ഖളാ ആക്കാതെ
റബ്ബിനെ പേടിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി നല്ല രൂപത്തിൽ നല്ല മക്കളായി ജീവിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആയിലേക്ക് കടക്കുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും വളരെ അച്ചടക്കത്തോടുകൂടെ, ഉമ്മമാരുണ്ടെങ്കിൽ അവരൊക്കെ അച്ചടക്കത്തോടുകൂടെ ഇഖ്ലാസോടുകൂടെ ആമീൻ പറയണം. നിങ്ങളുടെ അവയവങ്ങളൊന്നും അന്യപുരുഷന്മാർ കാണാത്ത രൂപത്തിൽ വളരെ ഹിജാബോടുകൂടിയായിരിക്കണം ഈ മജ്ലിസിൽ നിങ്ങൾ ഇരിക്കേണ്ടത്. കാരണം ഇത് ഇജാബത്തുള്ള മജ്ലിസാവണം. ഹറാമായ കാര്യങ്ങൾ ഇവിടെ നടക്കാൻ പാടില്ല, ഹറാമായ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വളരെ അച്ചടക്കത്തോടുകൂടെ അതവോടുകൂടെ ആമീൻ പറയണം, ഇഖ്ലാസോടുകൂടെ ആമീൻ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. കുറേ ആൾക്കാർ സംഭാവനയൊക്കെ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ഇങ്ങനെ ഒരു പരിപാടി നടത്തണമെങ്കിൽ വലിയ ഒരു ചെലവുണ്ട് എന്ന് ഈ സെറ്റപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് തന്നെ മനസ്സിൽ കരുതുക, സ്വതക്കയുടെ ശേഷമുള്ള ദുആ എനിക്ക് ഇജാബത്തുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഇപ്പം സദസ്സ് അലങ്കോലപ്പെടും എന്ന നിലക്കാണ് നിങ്ങളോട് എഴുന്നേൽക്കാൻ പറയാത്തത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ വരണമെങ്കിലും പ്രയാസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളോട് ഇപ്പൊ എഴുന്നേൽക്കാൻ പറയാത്തത്. എല്ലാ ആളുകളും നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു സംഖ്യ ഈ മജ്ലിസിലേക്ക് സ്വതക്ക ചെയ്യാൻ വേണ്ടി മനസ്സിൽ ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് നിയ്യത്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് ദുആയുടെ ഉടനെ മുസാഫഹത്ത് ഉണ്ടാകും. ആ സമയത്ത് നിങ്ങളൊക്കെ അത് നൽകണമെന്ന് വിനീതമായി ഉണർത്തുകയാണ്. അതുപോലെ ഒരുപാട് ആളുകൾ ഈ മജ്ലിസിലേക്ക് സ്വതക്ക തന്നവരുണ്ട്, ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും ഖൈർ നൽകുമാറാവട്ടെ, എല്ലാവരുടെയും ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക സുബ്ഹാനക ലാ നഹ്സീ സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക ഫലകൽ ഹംദു ഹത്താ തർളാ. اللهم صل وسلم على رسولك سيدنا ومولانا محمد. اللهم اوصل وبلغ ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما تصدقناه وما خللناه بعد القبول منا إلى حضرة نبيك نبي الرحمة شافي الأمة حبيبك سيدنا مصطفى محمد صلى الله عليه وسلم. اللهم آتِ الوسيلة والفضيلة والدرجة العالية الشريفة وابعثه مكانا محمودا الذي وعدته. اللهم ارزقنا وآباءنا وأمهاتنا ومشايخنا وأساتذتنا ومن معنا ومن أوصانا بالدعاء في الدنيا زيارته وفي الآخرة شفاعته وفي المنام رؤيته يا رب العالمين. وإلى حضرات آله وأهل بيته وإطرته إلى يوم الدين. وإلى حضرات السادات البدريين والأخديين وبقية الشهداء كلهم أجمعين. وإلى حضرات خلفاء الراشدين المهديين والأئمة الأربعة المجتهدين والمصنفين الصالحين والقراء والشراء من أهل السنة والجماعة. وإلى حضرات سائر أولياء الله تعالى أينما كانوا من مشارق الأرض إلى مغاربها صغيرهم وكبيرهم ذكورهم وإناثهم من جنهم وإنسهم يا أرحم الراحمين. خصوصا منهم إلى حضرات الأقطاب والأفراد والأغياث والأوتاد كلهم أجمعين.
وإلى حضرة قطب الرباني والغوث السمداني سلطان محي الدين أبو القادر الجيلاني قدس الله تعالى سره الذي إلى حضرته أحمد الكبير الرفاعي قدس الله تعالى سره الذي وإلى حضرة سلطان الهند خواجة معين الدين الأجميري قدس الله تعالى سره الذي وإلى حضرة مولى التغيلة كتب الزمان سيد علوي المنظرمي قدس الله تعالى سره الذي وإلى حضرة سيدنا وشيخنا وجدنا كتب سيد محمد باعزا جبل الليل قدس الله تعالى سره الذي وإلى حضرة جدي سيد الشيخ جبل الليل قدس الله تعالى سره الذي وإلى حضرة أبينا المرحوم قدس الله تعالى سره الذي وإلى حضرة وإلى حضرات سائر أولياء الله تعالى أينما كانوا من مشارق الأرض إلى مغاربها صغير وكبير ذكور وإناث من إنس يا أرحم الراحمين وإلى حضرات أجدادنا كلهم رضوان الله تعالى عن كل واحد منهم أجمعين وإلى حضرات أساتذتنا الذين ماتوا منا وأوليائك الذين ماتوا منا وإلى حضرات سائر أهل بيت رسول الله صلى الله عليه وسلم اللهم أعل درجاتهم في الجنة اللهم أعل درجاتهم في الجنة اللهم أعل درجاتهم في الجنة أفل علينا وعلى والدينا وعلى أساتذتنا وعلى من معنا وعلى من له رأفة وشفقة وقرابة منا وعلى من ساعدونا في أمورنا الدينية والدنيوية من فيولات يا مفيل الفيولات اللهم إنك تعلم ذنوبنا وذنوبهم قد أظمت وجلت وأنت أعلم وأجل اللهم افعل بنا وبهم ما أنت أهل فلا تفعل بنا وبهم ما نحن أهل يا أرحم الراحمين ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين يا غفور يا غفار أرحم الراحمين الملك الجبار يا سيدا يا الله സാധുക്കളായ ഞങ്ങളെല്ലാവരും ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയത് എന്റെ ഹബീബ് മുത്തുനബി തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ് അല്ലാഹ് അവിടുത്തെ പേരമക്കളായ സാദാത്തുകളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ് അല്ലാഹ് ഞങ്ങളുടെ ഈ മജ്‌ലിസിനെ കബൂൽ ചെയ്യണം റഹ്മാനേ ഇജാബത്തിന്റെ മജ്‌ലിസായി ഏറ്റെടുക്കണമല്ലോ ഇവിടെ വെച്ച് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ മുത്തുനബി തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണമല്ലോ ഇവിടെ ഹദിയ ചെയ്യാൻ ഏൽപ്പിച്ച സ്വലാത്തുകളെ നീ മുത്തുനബി തങ്ങളുടെ റൗളയിലേക്ക് എത്തിക്കണമല്ലോ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയവരുണ്ട് റഹ്മാനേ എല്ലാം മുത്തുനബി തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ് അവിടുത്തെ ശഫാഅത്തിന് ആ സ്വലാത്ത് കാരണമാക്കണം അല്ലാഹ് ഈ മജ്‌ലിസ് അതിന് കാരണമാക്കണം അല്ലാഹ് ഈ മജ്‌ലിസ് ഇജാബത്തിന്റെ മജ്‌ലിസായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം അല്ലാഹ് യാ ഗഫൂർ യാ ഗഫാർ ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ വിട്ടുപുറത്ത് മാഫാക്കണമല്ലോ സാധുക്കളായ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ അനേകായിരം തെറ്റുകൾ ചെയ്തവരാണ് അല്ലാഹ് ഞങ്ങൾ ചെയ്തു കൂടിയ തെറ്റിന് കയ്യും കണക്കുമില്ല അല്ലാഹ്
ഉപ്പാപ്പ മുത്തുനബി തങ്ങളെ കൊണ്ട് ഹബീബ് തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണം റഹ്മാനേ. കഴിഞ്ഞുപോയ കാലങ്ങളിൽ ഞങ്ങൾ ചെയ്തു കൂട്ടിയ മുഴുവൻ തെറ്റുകളും നീ വിട്ടുപുറത്ത് മാഫാക്കണം അല്ലാഹ്. ഇനി ശേഷിക്കുന്ന ജീവിതങ്ങളിൽ തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമല്ലോ. മുത്തുനബി തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമല്ലോ. അവിടുത്തെ പേരമക്കളായ സദാത്യങ്ങളെ കൊണ്ട് അവിടുത്തെ അനന്തരാശികളായ ഉലമാക്കളെ കൊണ്ട് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാഹ്. മരിക്കുന്ന സമയത്ത് ഒരു തെറ്റും ഞങ്ങളിൽ നീ ബാക്കിയാക്കരുത് അല്ലാഹ്. പൂർണ്ണമായ തൗബയോടുകൂടെ നല്ല മജ്‌ലിസിൽ വെച്ച് നല്ല സമയത്ത് മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമല്ലോ. ഈ മജ്‌ലിസ് അതിന് കാരണമാക്കണം റഹ്മാനേ. മരിക്കുന്ന സമയത്ത് മുത്തുനബി തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമല്ലോ. ഞങ്ങൾ മരിച്ച് ഞങ്ങളെ ഖബറിലേക്ക് വെച്ചാൽ മുത്തുനബി തങ്ങളെ ഞങ്ങളുടെ ഖബറിലേക്ക് നീ എത്തിച്ചു തരണമല്ലോ. ഞങ്ങൾക്ക് പരിചയമുള്ള നിലക്ക് തന്നെ നീ എത്തിച്ചു തരണമല്ലോ. ഷാഫിയും കാഫിയുമായ അല്ലാഹ്. اللهم أنت الشافي أنت الكافي أنت المعافي لا شفاء لنا إلا شفاؤك. اللهم اشف أمراضنا وأمراض مرضانا وأمراض من يجيء إلينا وأمراض من أوصانا بالدعاء وأمراض من استشفانا أمراضهم الظاهرية والباطنية والروحانية والجسمانية والجنية والسحرية والدموية والبلغمية فاشف كلها شفاء تاما لا يغادر سقما ولا ألما منك الداء ومنك الدواء لا داء لنا إلا داؤك ولا دواء لنا إلا دواؤك. اشف أمراضنا وأمراضهم شفاء تاما لا يغادر سقما ولا ألما. സാധുക്കളായ ഞങ്ങൾക്ക് മാരകമായ രോഗങ്ങളൊന്നും നൽകരുത് അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഈ മജ്‌ലിസിലേക്ക് സ്വദഖ ചെയ്ത ധാരാളം മുഅ്മിനീങ്ങളുണ്ട് അല്ലാഹ്. സ്വദഖ ചെയ്യാൻ മനസ്സിൽ നിയ്യത്ത് കരുതിയ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് അല്ലാഹ്. ഞങ്ങളുടെ സ്ഥാപനങ്ങളെ സഹായിക്കുന്ന ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ധാരാളമുണ്ട് അല്ലാഹ്. എല്ലാവർക്കും നീ ശിഫ നൽകണം അല്ലാഹ്. മാരകമായ രോഗങ്ങളൊന്നും ഞങ്ങൾക്ക് നൽകരുത് അല്ലാഹ്. ക്യാൻസർ അടക്കമുള്ള മാറാവ്യാധി രോഗങ്ങളൊന്നും സാധുക്കളായ ഞങ്ങൾക്ക് നൽകരുത് അല്ലാഹ്. മുത്തുനബി തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് നൽകരുത് അല്ലാഹ്. ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നൽകരുത് അല്ലാഹ്. റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾക്ക് വേണ്ടത്ര സമ്പത്ത് നീ നൽകണം റഹ്മാനേ. നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള സമ്പത്ത് ധാരാളമായി ഞങ്ങൾക്ക് നീ നൽകണമല്ലോ. ദാരിദ്ര്യം കൊണ്ട് ഞങ്ങളെ നീ വഷളാക്കരുത് അല്ലാഹ്. ഞങ്ങളെ നീ ശിക്ഷിക്കരുത് അല്ലാഹ്. ദീനീ ഖിദ്മയിലായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ
ഉസ്താദുമാര് അവർക്കൊക്കെ ദീർഘായുസ് നൽകണം റഹ്മാനേ. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളെ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവരുണ്ട് റഹ്മാനേ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ഉണ്ട് അല്ലാഹ്. എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകണം അല്ലാഹ്. ജീവിക്കുന്ന കാലത്തോളം ആരോടും യാചിക്കാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹ്. വേണ്ടത്ര സമ്പത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. നീ നൽകിയ സമ്പത്തിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണം അല്ലാഹ്. ഞങ്ങളുടെ സന്താനങ്ങളിൽ ബറക്കത്ത് ചൊരിയണം അല്ലാഹ്. ഞങ്ങളുടെ വീടുകളിൽ ബറക്കത്ത് ചൊരിയണം അല്ലാഹ്. ശിഷ്യന്മാരിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. വാഹനങ്ങളിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളുടെ അവയവങ്ങളിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളുടെ ഈ മജ്ലിസിൽ നീ ബറക്കത്ത് നൽകണം അല്ലാഹ്. നീ തന്നതിലും തരാനുള്ളതിലും നീ ബറക്കത്ത് ചൊരിയണം റഹ്മാനേ. നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണം അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ഞങ്ങളോട് ബന്ധമുള്ള സ്നേഹമുള്ള എത്രയോ ആളുകൾ, ഞങ്ങളെ സഹായിക്കുന്ന എത്രയോ ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് റഹ്മാനേ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണമല്ലോ. മുത്തുനബി തങ്ങളോടുകൂടെ അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടണം റഹ്മാനേ. ഒരുമിച്ച് കൂട്ടണം അല്ലാഹ്. ഞങ്ങൾക്ക് ഉപ്പാപ്പ മുത്തുനബി തങ്ങളെ കാട്ടിത്തരണം റഹ്മാനേ. ഹബീബ് തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്യാൻ സാധുക്കളായ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അല്ലാഹ്. പോയവർക്ക് ഇനിയും പോവാൻ തൗഫീഖ് നൽകണമല്ലോ. പോകാത്തവരെ എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കണമല്ലോ. മക്കയിലേക്ക് ഞങ്ങളെ എത്തിക്കണം റഹ്മാനേ. പോയവരെ ഇനിയും എത്തിക്കണം റഹ്മാനേ. വിവാഹപ്രായമായ പെൺമക്കൾക്ക് അനുയോജ്യമായ ഭർത്താക്കന്മാരെ എളുപ്പമാക്കി കൊടുക്കണമല്ലോ. വിവാഹപ്രായമായ യുവാക്കൾക്ക് അനുയോജ്യമായ ഭാര്യമാരെ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനേ. ഞങ്ങളുടെ മക്കൾക്ക്, ഞങ്ങളുടെ ശിഷ്യന്മാർക്ക് നാഫിയായ ഇൽമിനെ വർദ്ധിപ്പിച്ചു കൊടുക്കണമല്ലോ. ഞങ്ങളെ മക്കളെ നീ നന്നാക്കണമല്ലോ. ശിഷ്യന്മാരെ നീ നന്നാക്കണമല്ലോ. ഭാര്യമാരെ നീ നന്നാക്കണമല്ലോ. ഞങ്ങളുടെ മക്കളെ നീ ഞങ്ങൾക്ക് കൺകുളിർമയാകുന്ന മക്കളാക്കണമല്ലോ. ഞങ്ങൾക്ക് പേരുദോഷം വരുത്തുന്ന മക്കളാക്കരുത് അല്ലാഹ്. ബുദ്ധിയും തന്റെ ഇടവുമുള്ള മക്കളെ ഞങ്ങൾക്ക് നൽകണമല്ലോ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹായ സന്താനങ്ങളെ എളുപ്പമാക്കി കൊടുക്കണമല്ലോ. ഒരുപാട് പ്രയാസങ്ങളുള്ളവർ ഈ മജ്ലിസിൽ വന്നിട്ടുണ്ട് റഹ്മാനേ. എല്ലാവരുടെ പ്രയാസം ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ ദൂരീകരിക്കണമല്ലോ. എളുപ്പമാക്കി കൊടുക്കണമല്ലോ. ഒരുപാട് ഖൈറായ കാര്യങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. എല്ലാം നീ എളുപ്പമാക്കി തരണം റഹ്മാനേ. ഈ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമല്ലോ. ഇജാബത്തിന്റെ മജ്ലിസായി ഖബൂൽ ചെയ്യണമല്ലോ. സിദ് ഫീ ഖുലൂബിനാ മഹബ്ബത ഹബീബിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വമഹബ്ബത ഇബാദിക സ്വാലിഹീൻ. ഇസ്തജിബ് ദഅവതനാ യാ മുജീബ ദഅവതി ദാഇ ഇന്നാ ഖദ് ദഅവനാക കമാ അമർതനാ ഫസ്തജിബ് കമാ വഅദ്തനാ إنك لا تخلف الميعاد ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
خضراء قبة سيد الكونين أفضل قرة العينين